الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين الحمد لله رب العالمين. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أوصل اللهم ثواب قراءتنا وبركة دعائنا إلى حضرة سيدنا منجينا هادينا محمد صلى الله عليه وسلم وإلى حضرة الله وآبائه وإخوانه من الأنبياء والمرسلين وإلى حضرات جميع الصحابة والقرابة كلهم أجمعين وإلى حضرات جميع الأولياء والعلماء والشهداء والصديقين والصالحين وإلى حضرات أرواح المصنفين المرضيين المهديين وإلى حضرات أرواح الأولياء والعلماء الآمنين والمؤمنين المدفونين في هذه البلدة وفيما حولها وإلى حضرة سيدنا وسندنا قطب الأقطاب عبد القادر الجيلاني قدس الله سره العزيز وإلى حضرة سيدنا وسندنا الشيخ أحمد الكبير الدفاعي قدس الله سره العزيز وإلى حضرة سيدنا وسندنا سلطان الهند خاجة معين الدين تشتي الأجميري قدس الله سره العزيز وإلى حضرة سيدنا وسندنا السيد محمد الشريف المدني قدس الله سره العزيز وإلى حضرات أرواح أمواتنا وأموات أهل الخير والطاعة أجمعين. اللهم بجاههم وبأسرارهم وبأنوارهم وفقنا لما تحبه وترضاه. اللهم وفقنا للتعلم والتعليم والمطالعة والتدريس وفقنا لزيارة الحرمين الشريفين وفقنا لزيارة سائر المزار المعظم. اللهم وفقنا لخدمة دينك الإسلام. اللهم اصرف عنا وعمن تعلقوا بنا شر الظالمين وشر الحاسدين وشر الساهرين وشر اللاعنين وشر الشياطين من الجنة والناس أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وصلى الله على خير خلقه سيدنا محمد وآله وصحبه أجمعين.
سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. الحمد لله الحمد لله وكفى وسلام على كل عبد مصطفى وما توفيقي الا بالله عليه توكلت واليه منيب. اللهم صل وسلم على رسولك سيدنا محمد وعلى ال سيدنا ومولانا محمد كما صليت على ابراهيم وعلى ال ابراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أرحم الراحمين يا سيدا يا صمدا يا راجة تنبلان نند محمد يا فضل وند نجعل مجلس ني قبول چيئنم الله نجعل مجلس ني أنگير چترنم الله ഇബ്ലീസ് ലഈനിന്റെ ശറുകളെ തൊട്ട് ശറുനെ തൊട്ട് ഞങ്ങളെ മജ്ലിസിനെ നീ കാത്തു രക്ഷിക്കണം അല്ലാഹ്. ഞങ്ങളുടെ ആഖിബത്ത് നീ നന്നാക്കി തരണം അല്ലാഹ്. ബഹുമാനമുള്ള മുഅ്മിനുകളെ, മേലായ റബ്ബ് സുബ്ഹാനഹു വതആല അവന്റെ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് പഠിപ്പിച്ചു തന്നു പറയുകയാണ്, എന്റെ അമാനത്തിന് ഞാൻ കാണിച്ചു കൊടുത്തു. ആകാശങ്ങളോട് ഞാൻ പറഞ്ഞു എന്റെ അടുത്ത് ഒരു അമാനത്തുണ്ട്, അതിനെ നിങ്ങൾ സ്വീകരിക്കണം എന്ന് ആകാശങ്ങളോട് പറഞ്ഞു. ആകാശം പറഞ്ഞു ഞങ്ങൾക്ക് പേടിയാകുന്ന റബ്ബേ ഞങ്ങൾക്ക് കഴിയില്ല. ഭൂമികളോട് പറഞ്ഞു, ഭൂമികളും പറഞ്ഞു അങ്ങനെ തന്നെ കഴിയില്ല ഞങ്ങൾക്ക് പേടിയാകില്ല. പിന്നെ പർവ്വതങ്ങളോട് പറഞ്ഞു, മലകളോ വലിയ വലിയ മലകളുണ്ടല്ലോ ഭൂമിൻ്റെ മേലെ, മലകളും പറഞ്ഞത് ഞങ്ങൾക്ക് പേടിയാകുന്ന നിന്റെ അമാനത്തിന് സ്വീകരിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല. അമാനത്ത് എന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് നമ്മളെ ഈ പള്ളിയിലെ ഖതീബും മുഖ്രിയും പ്രസിഡന്റും സെക്രട്ടറിയും എല്ലാവരും ഇരിക്കുന്ന സദസ്സിലേക്ക് പുറന്നാട്ടിൽ നിന്ന് ഒരാള് ഒരു നല്ല ഒരു ബാഗുമായിട്ട് ഇവിടെ വന്നാലേ ആ ആളെന്താക്കി ബേഗിനെ ഇവരെ കയ്യിൽ കാണിച്ചിട്ട് ഇത് എൻ്റെ ഒരു അമാനത്താണ് നിങ്ങൾ സൂക്ഷിച്ചോളി എന്ന് പറഞ്ഞു. ഇവർ പറഞ്ഞു ഞങ്ങളെ കൊണ്ട് കഴിയില്ല, നിങ്ങളെ വലിയ ബേഗിൽ എന്തെല്ലാം ഉണ്ടെന്ന് ആർക്കറിയാം, ഞമ്മക്ക് കഴിയില്ല സൂക്ഷിച്ചോളി എന്ന് നിങ്ങൾ ഞമ്മളെ കയ്യിൽ ഏൽപ്പിച്ചാൽ ഞങ്ങൾ അതിനെ ശരിക്കും നോക്കണ്ടേ? അതിന് ഞങ്ങൾക്ക് നോക്കാൻ മാത്രം ആവതൊന്നും ഞങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞു ആവതില്ലാത്ത എന്നതുപോലെ ആകാശങ്ങളോടും ഭൂമികളോടും പർവ്വതങ്ങളോടും അല്ലാഹു തആല പറഞ്ഞു ഇന്ന അർളന ലമാനതല സമാവാതി വൽ അർളി വൽ ജിബാലി ഫബൈന യഹ്മിന്നഹ ചുമക്കന്നെ അവർ ബലങ്ങി വാഷ്ഫഖന മിന്ന പേടിച്ചു പോയി. ആകാശങ്ങളും പേടിച്ചു, ഭൂമികളും പേടിച്ചു, പർവ്വതങ്ങളും പേടിച്ചു. പിന്നെ അല്ലാഹു എന്താക്കിയെന്നറിയോ, മനുഷ്യനെ വിളിച്ചു. ആദം അലൈഹിസ്സലാമിനെ വിളിച്ചിട്ട് പറഞ്ഞു, ആദമേ നിന്റെ കയ്യിൽ ഞാൻ ഒരു അമാനത്ത് തരും, നീ അതിനെ സ്വീകരിക്കാൻ നിന്നെ കൊണ്ട് കഴിയോ? ഓ ഞാൻ ഏറ്റെടുത്തോളാം. മനുഷ്യൻ അത്ര ഉഷാറാണ്, മനുഷ്യൻ മലക്കുകളാക്കാണ് ഉഷാറാണ്. ആദം അലൈഹിസ്സലാമിന് മലക്കുകളെ കൊണ്ട് അല്ലാഹു സുജൂദ് ചെയ്യിപ്പിച്ചിരിക്കും. അപ്പൊ ആദം അലൈഹിസ്സലാം വലിയ ആളാണ്. അങ്ങനെയുള്ള ആദം അലൈഹിസ്സലാമിന്റെ കയ്യിൽ കാണിച്ചപ്പോ ആദം അലൈഹിസ്സലാം അത് ഏറ്റുവാങ്ങി, അത് സ്വീകരിച്ചു. അങ്ങനെ ആദം അലൈഹിസ്സലാമിന്റെ മക്കളോട് ആദം അലൈഹിസ്സലാം അവരൊക്കെ സ്വീകരിച്ചു. ലാസ്റ്റ് ആരംഭപ്പുവായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു തആല പറഞ്ഞു,
തങ്ങൾ സ്വീകരിച്ചു. ബഹുമാനമുള്ള സഹാബാക്കളോട് പറഞ്ഞു, അവരും സ്വീകരിച്ചു. അല്ലാഹു തആല പറഞ്ഞു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅതമംതു അലൈക്കും നിഅമതി വറളീതു ലക്കുൽ ഇസ്ലാമ ദീനാ എന്ന് അല്ലാഹു തആല മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറിയിച്ചു കൊടുത്തു. അറിയിച്ചു കൊടുത്തപ്പോൾ ബഹുമാനമുള്ള സഹാബാക്കൾ അജ്ജത്തുൽ വദാഇന്റെ കാലമാണ്. അജ്ജത്തുൽ വദാഇന്റെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ 100,000-ലേറെ ആൾക്കാർ തങ്ങളുടെ കൂടെയുണ്ട്. ഈ 100,000 ചില്ലാൻ ആൾക്കാർ മുഴുവനും പറഞ്ഞു, റളീനാ ബില്ലാഹി റബ്ബം വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യ, ഞങ്ങൾ അള്ളാഹുവിനെ റബ്ബായിട്ട് പൊരുത്തപ്പെട്ടു. അള്ളാഹു തആല കൊടുത്തയച്ച പരിശുദ്ധ ഇസ്ലാമിനെ ഞങ്ങൾ ദീനായിട്ട് അംഗീകരിച്ചു. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞങ്ങൾ നബിയായിട്ട് സ്വീകരിച്ചു. അങ്ങനെ 100,000 സഹാബാക്കൾ മൊഴിഞ്ഞു പറഞ്ഞു. അപ്പോൾ ആരംഭ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താക്കിയെന്നറിയോ? ആ ബർക്കത്താക്കപ്പെട്ട രണ്ട് കൈയ്യ് ആകാശത്തിന്റെ ഭാഗത്തേക്ക് ഉയർത്തി പിടിച്ചുകൊണ്ട് അല്ലാഹു തആലയോട് പറഞ്ഞു, അല്ലാഹ് എന്റെ ശിഷ്യന്മാർ എന്റെ സഹാബാക്കൾ പറഞ്ഞതായ കാര്യത്തിന് നീ സാക്ഷി നിൽക്കണം അല്ലാഹ് എന്ന് 3 വട്ടം പറഞ്ഞു. നീ സാക്ഷി നിൽക്കണം. ഓ ആയിക്കോട്ടെ, ഞാൻ സാക്ഷി നിൽക്കും. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താക്കിയെന്നറിയോ? ഇവിടെ ഉള്ള ജനങ്ങള് ഇവിടെ ഇല്ലാത്തവർക്ക് വിഷയം എത്തിച്ചു കൊടുക്കണം. ഇവിടെ ഇപ്പോൾ ഉള്ളത് നിങ്ങൾ 100,000-ക്കണക്കിലുള്ള ആൾക്കാരാണ്. ഇവിടെ ഇല്ലാത്ത എത്രയോ ആൾക്കാര് ലോകത്തിന്റെ നാനാഭാഗത്തുണ്ട്. മലപ്പുറത്തുണ്ട്, കാസർഗോഡുണ്ട്, ചാവക്കാടുണ്ട്, നൂജിയിലുണ്ട്, എവിടെയെല്ലാം 100,000-ക്കണക്കിലുള്ള ആൾക്കാരുണ്ട്. ഓരാരിതറിയില്ല. പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബല്ലിഗു ശഹീദുൽ ഗായിബ്, ഇവിടെ ഹാജറുള്ളവർ ഹാജറില്ലാത്തവർക്ക് പോയി എത്തിച്ചു കൊടുക്കണം. എന്തെന്ന്? അല്ലാഹു ഞങ്ങളുടെ റബ്ബാണ്, ഇസ്ലാം ഞങ്ങളുടെ ദീനാണ്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളെ നബിയാണ് എന്ന് അറിയിച്ചു കൊടുക്കും. അങ്ങനെ 100,000 സഹാബാക്കൾ വെച്ചിട്ട് 10 ആൾക്കാർ മാത്രം മദീനത്ത് നിന്നുകൊണ്ട് ലോകത്തിന്റെ നാനാഭാഗത്തും കറങ്ങി. അതിൽ നമ്മളെ നാട്ടിലേക്കും വന്നു, നമ്മളെ കേരളത്തിലേക്കും കർണാടകത്തിലേക്കും വടക്കേ ഇന്ത്യയിലേക്കും തെക്കേ ഇന്ത്യയിലേക്കും എല്ലായിടത്തും ഈ സഹാബാക്കളെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ട് പോയി, എല്ലാം പറഞ്ഞു കൊടുത്തു. ആ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ ഫദല് കൊണ്ട് നമ്മളെ പൂർവീകന്മാരായ നമ്മളെ ഉസ്താദന്മാരെ കയ്യിൽ കിട്ടി. ആ ഉസ്താദന്മാർ നമ്മക്ക് പഠിപ്പിച്ചു. ഇപ്പൊ നമ്മള് ആ പരിശുദ്ധമായ അമാനത്തിന് നമ്മൾ ഏറ്റെടുത്തവരാണ്. നമ്മൾ എന്നുള്ള എല്ലാ ഓരോരുത്തരും അല്ലാഹു തആലാന്റെ അമാനത്തിനെ നമ്മൾ ഏറ്റെടുത്തവരാണ്. ആ നമ്മൾ ഏറ്റെടുത്തവരാകുമ്പോൾ എന്ത് ചെയ്യണം? അതിന്റെ മട്ടം പോലെ കൊണ്ടാടണം. അതിന്റെ മട്ടം പോലെ, മട്ടം പോലെ ഏത് വരെ എന്നറിയോ? ബീബി ഹാജറ റളിയല്ലാഹു അൻഹ, ഹാജറ ബീബിയോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, ബാ ഞമ്മ മക്കത്തേക്ക് പോവാരാ, ഞമ്മ മക്കത്തേക്ക് പോവാ എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം ബീബി ഹാജറാനെ വിളിച്ചു. ബീബി ഹാജറാക്ക് ചെറിയ ഒരു പൊന്ന് കിടാവുണ്ട്, ഇസ്മായിൽ എന്ന് പറഞ്ഞു, കിടാനും കൂട്ടി. അങ്ങനെ മക്കത്തേക്ക് മക്കത്ത് വന്നു നോക്കുമ്പോ അല്ലാഹു സുബ്ഹാന തആലക്കുള്ള കഅബാലയത്തിന്റെ അടയാളം ഉണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, റബ്ബനാ ഇന്നി അസ്കന്തു മിൻ ദുല്ലിയതി ബിവാദിൻ ഗൈരി ദിസ്റഇൻ പഠിച്ചവനെ, എന്റെ പൊന്ന് കിടാവിനെ ഞാൻ ഇവിടെ ഒരു മരച്ചൊരുവിൽ താമസിപ്പിച്ചു. അഥവാ ഇന്ത ബൈത്തിക്കൽ മഹറം,
നിന്റെ ബഹുമാനമുള്ള കബാലയത്തിന്റെ അടുക്ക് എന്റെ പൊന്നു കിടാവനെ ഞാൻ താമസിപ്പിച്ചു. ഇനി അസ്കന്തും കൃഷിയൊന്നുമില്ലാത്ത ഒരു സാധനം ഈ മക്കത്തെ നാട്ടിലില്ല. അങ്ങനത്തെ നാട്ടിൽ നിന്റെ കാപത്തിന്റെ എത്തി എന്റെ കിടാവനെ ഞാൻ താമസിപ്പിച്ചു എന്നും പറഞ്ഞിട്ട് ഇബ്രാഹിം പോയിട്ട് സ്വന്തം നാട്ടിലേക്ക് തന്നെ മടങ്ങി. അപ്പൊ ആ ബീബി ഹാജറെ ചോദിച്ചു, നിങ്ങൾ എന്നെയും കിടാവിനെ ഇവിടെ ആക്കിയിട്ട് പോന്താവോ? അതെ, ഞാൻ നിങ്ങളെ ഇവിടെ നിർത്തിയിട്ട് പോവാണ്. അങ്ങനെ പോയി. പിന്നെ ബാക്കിയായാലും മക്കത്തെ നാട്ടിലെ വേറെ ആരുമില്ല. ഒരു ഇസ്മായിൽ എന്ന് പറഞ്ഞ ഒരു ആറ്റപ്പൈതലും ആറ്റപ്പൈതലിന്റെ ഉമ്മയായിരിക്കുന്ന ബീബി ഹാജറ. ആ കിടാവിന് മുല കൊടുത്തു. മുല കൊടുത്തിന് മുലപ്പാൽ എപ്പോഴും കിട്ടണമെങ്കിൽ എന്തെങ്കിലും കുടിക്കണ്ട, അതിനൊന്നും ഇല്ലല്ലോ അവിടെ. അങ്ങനെ മുലപ്പാൽ തീരുവോളം മുലപ്പാൽ കൊടുത്തു. പിന്നെ മുലപ്പാൽ തീർന്നിട്ടാകുമ്പോ വായിലെ തുപ്പുനീർ ഉള്ളതിനെ തുപ്പുനീർ കിടാന്റെ വായിലേക്ക് തുപ്പി കൊടുത്തു. അങ്ങനെ കൊടുത്തിരിക്കും. പിന്നെ കിടാവ് കരി, പിന്നെ എന്ത് കൊടുക്കാനില്ല, കിടാ ഇങ്ങനെ കരിയാണ്. കിടാടത്തി കിടത്തിട്ട് ബീബി ഹാജറ എന്താക്കിയതറിയോ? അതിന്റെ പള്ളക്കിട്ട് സഫ എന്ന് പറയുന്ന ഒരു പർവ്വതം അജിന് പോയോർ കണ്ടിട്ടുണ്ടാവും. സഫ എന്ന് പറയുന്ന ഒരു കുന്ന്, മറുവ എന്ന് പറയുന്നൊരു കുന്ന് അപ്പുറം. ബീബി ഹാജറ എന്താക്കിയെന്നറിയോ? സഫന്റെ മുകളിൽ കയറി നോക്കി, ആരെങ്കിലും വൈബോക്കന്മാർ എന്തെങ്കിലും കുടിക്കാനുള്ള വെള്ളവും മറ്റും പോകുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് സഫന്റെ മുകളിൽ കയറി നോക്കി. ആരെയും കാണുന്നില്ല. പിന്നെ അവിടുന്ന് കീഞ്ഞിട്ട് ഇങ്ങനെ നടന്നു, കാബത്തിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കി ഇങ്ങോട്ട് നടന്നു. എന്തിനാ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നത്? അവിടെ കിടാനെ കടത്തിട്ട് വന്നിട്ട് കിട എന്താക്കുന്നു എന്നുള്ള നിലക്ക് നടന്നു, തിരിഞ്ഞു നോക്കി ഇങ്ങോട്ട് നടന്നു. കുറച്ച് അപ്പുറത്തുമ്പോ കുഴിയാകെയാണ്. അജിന് പോയവരെ കണ്ടിട്ടുണ്ടാവും. സൈ തുടങ്ങിയാൽ കുറച്ച് സാധാരണ നടത്തം നടന്നു, പിന്നെ ഒരു പാച്ചല് വായണോ. അജിന് പോയവരെ കണ്ടിട്ടുണ്ടാവും. എന്ന മാതിരി ബീബി ഹാജർ എന്താക്കി? കുഴിയിലിറങ്ങിയപ്പോ പാഞ്ഞിട്ട് നടന്നു. എന്തിനി കിടാനെ കാണാതായി പോണ്ട, കുറച്ച് ബേ നേരെയുള്ള ഇയാൾക്ക് എത്തിയാൽ കാണാമല്ലോ. അങ്ങനെ പോയി അവിടേക്ക് മറുവ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അങ്ങോട്ട് പോയി. അങ്ങോട്ട് വരുമ്പോ അവിടെയും കാണുന്നില്ല, ആരെയും കാണുന്നില്ല. പിന്നും സഫയിലേക്ക് വന്നു, ആരെയും കാണുന്നില്ല. പിന്നും എന്താക്കിയെന്നറിയോ? മറുവയിലേക്ക് നടന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും 7 പ്രാവശ്യം മഹദിയായിരിക്കുന്ന ബീബി ഹാജറ. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ഇപ്പുറം എത്തുമ്പോക്ക് ആ പൊന്നുകിടാവ് കിടന്ന ജാഗയിൽ വെള്ളം ഇങ്ങനെ അടിയിൽ നിന്ന് പൊന്തുന്ന കാണുന്നു. ബീബി ഹാജറ പാഞ്ഞു പോയി കിടാനെടുത്ത് ഭൂമിയിൽ അടിയിൽ നിന്ന് പൊന്തുന്ന വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തോട് പറഞ്ഞു, സമീ സമീ, അടങ്ങ് അടങ്ങ് എന്ന് പറഞ്ഞു. അത് അറബി ഭാഷയല്ല, ബീബി ഹാജറാന്റെ ഭാഷയിൽ ആ വെള്ളത്തോട് പറഞ്ഞു, നീ അടങ്ങ് അടങ്ങ് എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? അങ്ങനെ ആ വെള്ളം അവിടെ അടങ്ങി. വെള്ളത്തിന് പേര് സംസം വെള്ളം എന്നുമായി. അതിന്റെ കിണറ് കൈബാലത്തിന്റെ എഴുത്ത് തന്നെയാണ്. ഇപ്പതിനെ മൂടിയിട്ട് അടിയിലെ ബാഞ്ചാളെല്ലാം വെച്ചിട്ടുണ്ട്. മനസ്സിലായ? എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോ മഹാനായ ഇബ്രാഹിം നബി സലാം പറഞ്ഞു, വരുമ്പോ കിടാ കുറച്ച് വലുതായി, കിട കുറച്ച് ഉഷാറായി. ആ ഇസ്മായിൽ എന്ന് പറഞ്ഞ കിടാവ് നോക്കണോ, ഒരു അമാനത്തിന്റെ ഒരു ഊക്ക് നോക്കണോ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തങ്ങൾ വന്നിട്ട് മോനോട് പറഞ്ഞു, യാ മുനയ്യ ഇന്നി അറാഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറാ. ഏ കുഞ്ഞു, എന്റെ കുഞ്ഞുമോനെ, ഞാൻ കിനാവിൽ കാണുന്നുണ്ട്, നിന്നെ അറുക്കുന്നവനായിട്ട് ഞാൻ കാണുന്നു, ഞാൻ അറുക്കുകയാണ്. പന്തുറു മാതാത്ത, നിന്റെ അന്താജ എന്ത്, നിന്റെ അഭിപ്രായം എന്ത്? അഭിപ്രായം എന്തെന്ന് ചോദിക്കുമ്പോ ഈ പൊന്നുകിടാവ് ഉപ്പാട് പറഞ്ഞു, അള്ളാന്റെ കൽപ്പന എങ്ങനെ ഉപ്പാടുണ്ടോ അതുപോലെ ഉപ്പ ചെയ്തോളി എന്ന് ഈ മോനെ ബാപ്പാട് പറഞ്ഞു. ഉമ്മാട് വാപ്പ എന്നെ അർക്കാൻ കൊണ്ടുപോകുന്നെന്ന് ചിന്തിക്കല ഉമ്മാട്, ഉമ്മാക്ക് ബേജാറാവും. മാത്രമല്ല
എന്നെ അർത്ഥത്തിന്റെ ശേഷം വരെ അപ്പൊ ഒരാളല്ലോ ആയി തുടങ്ങി. ആരും കിടാക്കൾ നമ്മളെ ഭാഗത്തേക്ക് വരാൻ വിടണ്ട. കിടാക്കളെ വന്ന് കളിക്കുമ്പോക്ക് ഉമ്മാക്കി എന്റെ ഓർമ്മ വരും. അതുപോലെ തന്നെ നല്ല ഒരു പുതപ്പ് എടുത്തോളി ബാപ്പ, ഒരു കയറും എടുത്തോളി. അങ്ങനെ മിനിയിലേക്ക് ബാപ്പ മോനെയും കൊണ്ടുപോയി, കയറിലെല്ലാം കെട്ടി നല്ല പുതപ്പൊന്ന് പോയച്ചു. ഉപ്പാടും മോൻ പറയുന്നു, എന്റെ മലക്കനെ കിടത്തണ്ട. എന്റെ മലക്കനെ കിടത്തിയിട്ട് അറക്കുമ്പോ എന്റെ മീട് കാണുമ്പോ ബാപ്പാക്ക് ബേജാറാവും, കൗത്തി കിടത്തിയിട്ട് അറക്കോളി. ഇതെല്ലാം ചെയ്ത് അങ്ങനെ ബാപ്പ അറുത്തു. അറക്ക നോക്കുമ്പോ എങ്ങനെ എങ്ങനെ കൈ കത്തിയിലെ മുറിച്ചെങ്കിലും കിട മുറിയുന്നില്ല. അങ്ങനെ ദേഷ്യം പിടിച്ചു. അപ്പൊ കത്തി പറയുന്നു, ഞാൻ എന്താക്കാനാ, എന്നോട് എന്റെ മേലാറബ്ബ് പറയുന്നു മുറിച്ചിട അതിനിപ്പോ എന്താക്കണം, മോന് പകരമായിട്ട് ഒരു ആട്ടിനെ നിങ്ങൾ അർത്താ മതി എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു തആല കൽപ്പിച്ചു. ഇപ്പൊ നോക്കുമ്പോ എന്നിന്റെ ഇക്കല് എത്ര ആജിമാർ അജിന് പോയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തേക്ക് തക്ബീർ തീർന്നു. ഇന്ന് വൈകുന്നേരത്തോടു കൂടെ തക്ബീർ കഴിഞ്ഞു. എത്രയോ ലക്ഷം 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 ആൾക്കാർ ഹജ്ജ് ചെയ്തിട്ടെല്ലാം വന്നു. അതേസമയത്ത് അവർ എന്ത് ചെയ്യുന്നറിയോ, സഫന്റെ മുകളിൽ കയറിയിട്ട് ഒന്നിങ്ങനെ നടുവോളം നടക്കും. ലാസ്റ്റ് കുറച്ച് അപ്പുറം എത്തിയിട്ടാകുമ്പോൾ അവിടെ കുറച്ച് പാഞ്ഞു നടക്കും, അതിൻ്റെ അപ്പുറത്തെ നേരെ നടക്കും. ഇത് അതുപോലെ തന്നെ കബാലയത്തിനെ തവാബ് ചെയ്യും. അതുപോലെ സഫ മറുവിൻ്റെ അടുക്ക അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ഇതെല്ലാം ചെയ്യുന്നത് മേലാറബ്ബ് കാണിച്ചു തന്ന ആ അമാനത്തിനെ നടപ്പിൽ വെച്ചതാണ്. അതുകൊണ്ട് എന്റെ പൊന്നോമന മോമിനീങ്ങൾ, നിങ്ങൾ എസ് എസ് എഫിന്റെ വകയായിട്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്മിറ്റിയുടെ വകയായിട്ട് അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരു ജമാഅത്ത് വകയായിട്ട് നിങ്ങൾ പരിപാടി നടത്തുന്നു എന്ന് കേട്ടതിൽ വളരെ സന്തോഷമുണ്ട്. അതോടുകൂടെ ഞാനും നിങ്ങൾ എന്താണോന്നറിയോ, മേലായ റബ്ബിനെ സ്വീകരിച്ചതാ വാചകം സഹാബാക്കൾ പറഞ്ഞില്ലേ, റദീന ബില്ലാഹി റബ്ബം വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യ, അല്ലാഹുവിനെ ഞങ്ങൾ റബ്ബായിട്ട് പൊരുത്തപ്പെട്ടു. എന്റെ പൊന്നു മുഅ്മിനായ മോനെ, ഞാനും നീയും അത് മേലായ റബ്ബിനോട് എപ്പോഴും പറയേണ്ടവനാണ്. അല്ലാഹുവിനെ ഞാൻ റബ്ബായിട്ട് പൊരുത്തപ്പെട്ടു. ഇസ്ലാം എന്ന് പറഞ്ഞ ദീനിനെ ഞാൻ ദീനായിട്ട് അംഗീകരിച്ചു. മുത്തുമുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ നബിയായിട്ട് അംഗീകരിച്ചു. അതുകൊണ്ട് പൊന്നോമന മോമിനീങ്ങൾ, ആണുങ്ങളും പെണ്ണുങ്ങളും, നമ്മളെല്ലാം ഓരോരുത്തരും നമ്മൾ നിർവന്തല മുതൽ ഉള്ളംകാല വരേക്കും എന്താണോന്നറിയോ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അത് എന്തുണ്ടോ അത് ശരിക്കും അങ്ങനെ പാലിക്കണം. മസലൻ നിർവന്തല മുതൽ ഉള്ളംകാല വരേക്കും നമ്മൾ ഇസ്ലാമീകരിക്കണം. നമ്മളെ താടി കണ്ടാൽ ഇത് ഇസ്ലാമിന്റെ താടിയാണെന്ന് തിരിയണം. നമ്മളെ മീസ കണ്ടാൽ ഇത് ഇസ്ലാമിന്റെ മീസയാണെന്ന് മനസ്സിലാവണം. നീ ഒരു മുഅ്മിന മനുഷ്യനെ തമ്മിൽ കണ്ടാൽ നിങ്ങളെ സൗഹാർദ്ദം, നിങ്ങളെ റാഹത്ത് അത് കാണണം. നീയും നിന്റെ ബീഡറുമായിട്ട് പെരുമാറുമ്പോ നല്ല റാഹത്തിനും ചന്തത്തിനും പിരിശത്തിനും നിങ്ങളെ പെരുമാറ്റം ഉണ്ടാവണം. നിങ്ങൾ അയൽവക്കക്കാരെ കാണുമ്പോൾ അവരോട് നല്ല പെരുമാറ്റം ഉണ്ടാവണം. ബസ്സിൽ കയറിയോ അല്ലെങ്കിൽ പിന്നിടത്തിൽ യാത്ര ചെയ്യോ, എവിടുന്ന് കണ്ടിരുന്നാലും നല്ല സ്വഭാവം കാണിക്കണം. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ബൈക്കിലെ കൂടിയിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു വയസ്സായ പെണ്ണ് റോട്ടിൻ്റെ സൈഡ് ഇരിക്കുകയാണ്. ആ ഇരിക്കുന്ന പെണ്ണ് ഈ ബൈക്കിലെ പോകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടു. കണ്ടപ്പോ പറഞ്ഞു, ആ മോനെ ഒന്ന് ഇങ്ങോട്ട് വാമോനെ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തൊട്ടി പെണ്ണ് വിളിച്ചു കൊടുത്തേക്ക്, എന്താ ഉമ്മാ, ഞാൻ കുറെ ദൂരത്ത് വന്നതാണ്, ഇത് ഈ കെട്ടും മാറാമ്പോ ഞാൻ വരുമ്പോ കുഞ്ഞില് വെച്ചിട്ട് കൊടുന്നതാണ്, ഇവിടെ എത്തുമ്പോ എനിക്ക് കനത്തുപോയി, അങ്ങനെ ഞാൻ എടുത്തിട്ട് തയത്തി വെച്ചു. ഇപ്പൊ അതിനെ എടുത്തിട്ട് എന്നെ കുഞ്ഞിലേക്ക് വെച്ചിടാൻ കഴിയുന്നില്ല, ഒന്ന് എന്റെ കുഞ്ഞില് വെച്ചു തരുമോ മോനെ എന്ന് ആ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി തങ്ങളോട് ഏതോ ഒരു തൊണ്ടി പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി ചോദിച്ചു, ഉമ്മാന്റെ പൊര എവിടെ? പൊര കുറച്ച് അപ്പുറം ദൂരം, ഞാൻ അവിടേക്ക് എത്തിച്ചേരാം, നീ കൊണ്ടോണ്ടെത്തിച്ചേരാ. ആ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി തങ്ങൾ ആ കെട്ടിനെ കുഞ്ഞിരി വെച്ച് അങ്ങനെ നടന്നുകൊണ്ട് പോയി.
പെണ്ണിന്റെ പുരയോളെ എത്തി അവിടെ കൊടുത്തിട്ട് പറഞ്ഞു, അപ്പോട്ടെ നിൽക്കുവാനെ പോയിട്ടുണ്ട, നിൽക്ക് നിൽക്ക്. പെണ്ണുങ്കമ്പയെ ഉള്ളേക്ക് പോയി നിന്ന് ചില്ലാനെ കാശ് കൊടുത്തു, ഈ പണിയെടുത്തതിന് കൊടുക്കുവാന്, എനിക്ക് കാശൊന്നും വേണ്ട. അപ്പം നിന്റെ നാടേത് മോനെ? ഞാൻ ഞാൻ മക്കാരനാണ്. അപ്പം നിങ്ങളെ കബീല ഏത്? ഞാൻ കുറേശ്ശി കബീലയാണ്. നിങ്ങൾക്ക് പണിയെന്താ? ഇപ്പോഴും ചോദിക്കുന്നത്. ഞാൻ നബിയാണ്. എന്തേ നബി എന്ന് പറഞ്ഞാൽ അതിനൊക്കെ വിശദീകരിച്ചു കൊടുത്തു. പെണ്ണ് പറഞ്ഞു, എനിക്ക് അതാവും, നിങ്ങൾ അത് പറഞ്ഞു തരണം, ഇസ്ലാമിനെ പഠിപ്പിച്ചു തരണം, ഞാൻ ഇസ്ലാമിനെ സ്വീകരിക്കുന്നു. അങ്ങനെ സ്വീകരിച്ചു, മനസ്സിലായി. എന്നതുപോലെ എൻ്റെ ബഹുമാനമുള്ള മുഅ്മിനായ മനുഷ്യ, നമ്മൾ ആരോടും പെരുമാറുമ്പോൾ നല്ല നിലക്ക് പെരുമാറണം. മുഖം കറുപ്പിച്ചിട്ട് ആരോടും പെരുമാറിക്കൂട. ഏതുവരെ എന്നറിയോ? നീ ഒരു ബസ് കയറിയാൽ ആ ബസ്സിന് ഒരു സീറ്റ് നിനക്ക് ഇവിടെ കണ്ട്, നീ ആ സീറ്റിലിരുന്നോ? അടുത്ത സ്റ്റോപ്പിലെത്തിയപ്പോ ഒരു വയസ്സായ മനുഷ്യൻ ആ ബസ്സിൽ കയറി, അയാൾക്ക് ഇരിക്കാൻ സീറ്റില്ല. സബ്ബിൾ പിടിച്ച് നിൽക്കാന്ന് പറഞ്ഞാൽ അയാളൊക്കെ നിൽക്കാൻ ആകുന്നുമില്ല. ഏ പൊന്നുമോനെ, ഇസ്ലാമിന് അംഗീകരിച്ച പൊന്നുമോനെ, നീ ആ ബാസനോട് പറയണം, വരി ഉപ്പാപ്പ ഇവിടെ എന്റെ സീറ്റ് ഇരുന്നോളി, ഞാൻ എണിച്ചോളാം എന്ന് പറയണം. ആ ഉപ്പാപ്പാരാ? തങ്ങളാ? അല്ല. തങ്ങളാണോന്നില്ല. മൊയ്ലിയാരാ? അല്ല. ആചാരാ? ആചാരും അല്ല. പിന്നെന്ത്? ഏതോ ഒരു ബ്രാഹ്മണൻ അല്ലെങ്കിൽ ഏതോ ഒരു കരുണാകരൻ. ആരും ആവട്ടെ, വയസ്സായ മനുഷ്യനല്ലേ, അയാൾക്ക് സീറ്റ് കൊടുക്കണം. അപ്പൊ ഇത് ബാക്കിയുള്ളവർ കാണും. അത് ഞങ്ങൾ ഞങ്ങൾ അങ്ങനെയാണ്. മുസ്ലിമീങ്ങളായിരിക്കുന്ന ഞങ്ങൾ ആളുകൾക്ക് ഗുണം ചെയ്യുന്നവരാണ്. ആരും ഞങ്ങൾ ദ്രോഹിക്കുന്നവരല്ല. ഞങ്ങൾ എപ്പോഴും അതുകൊണ്ടാണ് മേലാ റബ്ബു സുബ്ഹാന വ തആല പറയുന്നത്, വമ്മ യുഅല്ലിം ശഅഇറല്ലാഹി ഫൈന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അല്ലാഹു സുബ്ഹാന വ തആലക്കുള്ള യൂണിഫോം. ഇപ്പൊ ഒരു സ്കൂളിൽ പോകുമ്പോൾ ആ സ്കൂളിലേക്ക് വന്ന് കടാക്കൊക്കെ പ്രത്യേക യൂണിഫോമും ആ സ്കൂളിന്റെ മാനേജർ ചെയ്തു കൊടുക്കും. എന്ന മാതിരി മേലാ റബ്ബു സുബ്ഹാന വ തആല നമ്മക്കൊരു യൂണിഫോം തന്നിട്ടുണ്ട്. എന്തിൻ്റെ അറിയോ? ഏ പൊന്നുമോനെ, നീ തല തുറന്ന് നടക്കാൻ പാടില്ല, നിനക്ക് മര്യാദയില്ല. നിനക്ക് മര്യാദ വേണ, മര്യാദ വേണമെങ്കിൽ നിന്റെ തല നീ മറക്കണം. അതുപോലെ നിനക്ക് മര്യാദ വേണമെന്നുണ്ടെങ്കിൽ നിന്റെ നഖം മുറിക്കണം. എപ്പോ മുറിക്കണം? വ്യാഴാഴ്ച വൈകുന്നേരം നഖം മുറിക്കണം, ഉഗുറു മുറിക്കണം. അത് ബലത്തേക്കതിന്റെ ചുണ്ടൻ വരലുകൊണ്ട് തുടങ്ങണം, ബലത്തേക്കതിന്റെ ചെറു വരലുകൊണ്ട് അവസാനിപ്പിച്ചിട്ട് പിന്നെ ഇടത്തേക്കതിന്റെ ചെറു വരലുകൊണ്ട് തുടങ്ങിയിട്ട് ചുണ്ടൻ വരലുകൊണ്ട് എത്തിച്ചിട്ട് പിന്നെ വലത്തേക്കതിന്റെ ചുണ്ടൻ വരലിന്റെ ഉഗുറു മുറിക്കണം. അങ്ങനെ എല്ലാം നിന്റെ ഭാര്യയോട്, നിന്റെ നിന്റെ മരുമകനോട്, അയൽവക്കാരോട്. നിന്റെ സഹോദരന്റെ മുഖം നോക്കിയിട്ട് പുഞ്ചിരിക്കൽ അത് വലിയ ഒരു ധർമ്മമാണ്. നീ പെട്ടെന്ന് ബസ് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നു, അല്ലെങ്കിൽ നീ ഹൗദുന്റെ ഭാഗത്ത് ഉള്ളുകൊടുത്തിട്ട് ഇങ്ങോട്ട് വരുമ്പോ മറ്റേ ചങ്ങായി പള്ളിയിലേക്ക് മിത്ത കയറുന്നു, നീ ഒന്ന് പുഞ്ചിരിക്കണം പൊന്നുമോനെ, അസ്സലാമു അലൈക്കും എന്ന് പറയണം. നിങ്ങൾ നല്ല റാഹത്തിൽ പെരുമാറണം. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബീബി ആയിഷയോട് പറഞ്ഞ, ഞമ്മ നാഷ്ടാക്കാന്ന് പറഞ്ഞു. ഞമ്മ നാഷ്ടാക്കാറ്. അങ്ങനെ രണ്ടാളും ഒന്നായിട്ട് നാഷ്ടാക്കാൻ ചെയ്തു. നാഷ്ടാക്കിരുന്നപ്പോ ഇറച്ചി കണ്ട എടുത്തിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വായിൽ വെച്ചു കടിച്ചിങ്ങനെ തിന്നുമ്പോൾ ബീബി ആയിഷ അതിനെ പിടിച്ചിട്ട് പറ്റി, പിടിച്ച് പറ്റിയിട്ട് ബീബി ആയിഷ വായിൽ ചവക്കാൻ തുടങ്ങി. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിടിച്ചിട്ട് പറ്റി, അങ്ങോട്ടും ഇങ്ങോട്ടും പുടിയും പറിയും പിടിച്ചിട്ട് അവസാനം നേരെ റായത്തില്. ഇതെല്ലാം ഒരു ആനന്ദമാണ്. ആരോട് പെരുമാറുന്നതും ആരോട് നമ്മൾ പ്രയത്നിക്കുന്നതും അതെല്ലാം എന്താണത്? അത് അല്ലാഹു തആലന്റെ യൂണിഫോമാണ്. ആ യൂണിഫോം കളയാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ യൂണിഫോമിന് ആരെങ്കിലും വന്നിച്ചാൽ അത് കൽബിന്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന തഖ്വയാണ്. അത് അള്ളാഹുവിനെ പേടിച്ച് പ്രവർത്തിക്കലാണ്. അതുകൊണ്ട് എന്റെ പൊന്നോമന മുഅ്മിനീങ്ങൾ, ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഞാൻ പണ്ടെല്ലാം ഭാര്യ ഭാഗത്തെല്ലാം വിരലും കുറേശ്ശെ വയറിൽ പറയലൊക്കെ ഉണ്ട്. അത് ബാല്യമാണ്. ഇത് വയസ്സുമായി ഷുഗറിന്റെ രോഗവുമുണ്ട്, ക്ഷീണമുണ്ട്. നിങ്ങൾ പാങ്ങൽ ദ്വാരക്കണം. നല്ല റാഹത്തിൽ ആരോഗ്യം വേണം.
ചെല്ലി മരിക്കോളം ചെല്ലി കൊടുക്കാൻ കഴിയണം. ഒരു ബുദ്ധിമുട്ടും ആർക്കും ചെയ്യാതെ ജീവിക്കണം. നല്ലപോലെ നമുക്ക് മരിക്കാൻ കഴിയണം. അർഹമുറാഹിമീനായ സയ്യിദായ സമദായ രാജ തമ്പുരാനെ, നീ ഞങ്ങളെ കാത്തു രക്ഷിക്കണം റഹ്മാനെ. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. أرحم الراحمين سيدا صمد راج تمبران നിന്റെ മഹല്ലായ ഫദ്ല് കൊണ്ട് ഞങ്ങളുടെ സർവ ദോഷങ്ങളും നീ പൊറുത്തു മാപ്പ് ചെയ്യണം. അല്ലാഹ് നിന്റെ പരിശുദ്ധമായിരിക്കുന്ന അമാനത്തിനെ വേണ്ടതുപോലെ കൊണ്ടാടുവാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം. അല്ലാ നിന്റെ അമാനത്തിനെ നല്ലപോലെ നിന്റേതായിരിക്കുന്ന എല്ലാ പരിപാടികളെയും നല്ലപോലെ കൊണ്ടാടുവാൻ തൗഫീഖ് ചെയ്യണം. അല്ലാ ഞങ്ങളെ വക്കൽ നിന്ന് അറിഞ്ഞും അറിയാതെയും പലതരത്തിലെ ദോഷങ്ങൾ വന്നുപോയി. അല്ലാ ഞങ്ങളെ സർവദോഷങ്ങളും നീ പൊറുക്കണം. അല്ലാ ഞങ്ങളെ സർവ അയിബുകളെ നീ മറക്കണം. അല്ലാ ഞങ്ങളെ സർവ രോഗങ്ങളെ നീ ശിവയാക്കണം. അല്ലാ ഞങ്ങളെ സർവ കടങ്ങളെ നീ വീട്ടി തരണം. അല്ലാ ഞങ്ങളെ മക്കളെ നീ ആലിമീങ്ങളാക്കണം. അല്ലാ ഞങ്ങൾക്ക് നിന്റേതായ പരിശുദ്ധമായ ദീനിനെ മട്ടം പോലെ നടത്തുവാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണം. അല്ലാ നല്ലപോലെ കൊണ്ടാടുവാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം. അല്ലാ നിന്റെ മഹല്ലായ ഫദല് കൊണ്ട് ആരംഭപ്പൂവായ പുണ്യ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നീ ഞങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് കാണിച്ചു തരണം. അല്ലാ മരിക്കുന്ന സമയത്ത് പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കുവാൻ നീ ഞങ്ങൾക്ക് ഒതുക്കം ചെയ്യണം. അല്ലാ ഈ കൊല്ലം ഹജ്ജിന് വേണ്ടിയിട്ട് അറഫാത്ത് ഒരുമിച്ച് കൂടിയ ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടിയവരുണ്ട്. അവരെ സർവദോഷങ്ങളും നീ പൊറുത്തു കൊടുക്കണം. അല്ലാ ഇക്കൊല്ലം പോകാൻ വിചാരിച്ചിട്ട് സാധിക്കാത്തവരുണ്ട്. ആ സാധിക്കാത്തവർക്ക് അടുത്ത കൊല്ലം ഹജ്ജിന് പോകാൻ നീ തൗഫീഖ് ചെയ്യണം. അല്ലാ ഞങ്ങളിൽ നിന്നുള്ള എല്ലാ ഓരോരുത്തർക്കും ഞങ്ങൾക്കും ഞങ്ങളെ വീടന്മാർ ഞങ്ങളെ ഭാര്യമാർ ഞങ്ങളെ മക്കൾ ഞങ്ങളെ മക്കളെ മക്കൾ ഞങ്ങളെ ശിഷ്യന്മാർ ഞങ്ങളെ ശരീക്കന്മാർ നിന്റെ പരിശുദ്ധമായ ദീനിനെ ഒത്താശ ചെയ്തവർ ഞങ്ങൾക്കെല്ലാവർക്കും അടുത്ത കൊല്ലം മബ്റൂറായ ഹജ്ജ് ചെയ്യുവാൻ നീ തൗഫീഖ് ചെയ്യണം. അല്ലാ മക്ബൂലത്തായ ഉംറ ചെയ്യുവാൻ നീ തൗഫീഖ് ചെയ്യണം. അല്ലാ മർദിയത്തായിരിക്കുന്ന സിയാറത്ത് ചെയ്യുവാൻ നീ തൗഫീഖ് ചെയ്യണം. അല്ലാ നിന്റെ ഹബീബായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സിയാറത്ത് നല്ല ബഹുമാനത്തോടുകൂടി നീ ഞങ്ങൾക്ക് സൗകര്യം ചെയ്യണം. അല്ലാ അതുപോലെ തന്നെ ഞങ്ങളെ പള്ളി ഞങ്ങളെ മദ്രസ ഞങ്ങളെ ദർസ് ഞങ്ങളെ കോളേജ് എല്ലാം നീ നല്ലപോലെ നടത്തണം. അല്ലാ ഞങ്ങളെ വീടുകളെ കൊള്ളയോ ഞങ്ങളെ കൊള്ളയോ ഞങ്ങളെ സ്ഥാപനങ്ങളെ കൊള്ളയോ ഞങ്ങളെ ദർസ് കൊള്ളയോ ഏതെങ്കിലും ഭാഗത്തുനിന്ന് എന്തെങ്കിലും വല്ല ഷെറ് വന്നിട്ടുണ്ടെങ്കിൽ നീ അത് നീക്കം ചെയ്യണം. അല്ലാ എന്തൊരു ഷെറിനെ നീ ബാക്കി വെക്കല്ല. അല്ലാ ഞങ്ങളിൽ നിന്നുള്ള മുത്താലിമീങ്ങൾക്ക് നല്ല നിലക്കുള്ള ബുദ്ധി നീ കൊടുക്കണം. അല്ലാ ഇഷ്കാലുകളെല്ലാം തീർത്തുകൊണ്ട് പഠിക്കുവാനുള്ള സൗഭാഗ്യം ഞങ്ങളെ മുത്താലിമീങ്ങൾക്ക് നീ കൊടുക്കണം. അല്ലാ നിന്റെ മഹല്ലായ ഫദല് കൊണ്ട് ഞങ്ങളുടെ മുത്താലിമീങ്ങൾക്ക് മാത്രമല്ല മുത്താലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സഹായിക്കുന്ന ഒത്താശ ചെയ്യുന്ന ഏതൊരാൾക്കും നീ ബറക്കത്തി ഏറ്റി ഏറ്റി ചൊരിച്ചു കൊടുക്കണം. അല്ലാ ഞങ്ങളെ സ്ഥാപനങ്ങൾക്ക് എന്ത് ക്ഷാമം വരുന്നുണ്ടെങ്കിലും നീ തടുത്തു നിർത്തി റാഹത്തിലാക്കണം. അല്ലാ അർഹമുറാഹിമീനായ സയ്യിദായ സമദായ രാജതമ്പുരാനെ ഞങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് നിന്റെ ഹബീബായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നീ ഞങ്ങൾക്ക് കിർഫ ചെയ്യിപ്പിക്കണം. അല്ലാ നീ കിർഫ ചെയ്യിപ്പിക്കണം. അല്ലാ നിന്റെ ഹബീബായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നീ സ്വർഗത്തിൽ കടത്തിയാൽ
ബഹുമാനമുള്ള തങ്ങളെ കൊണ്ട് നീ യാസീൻ സൂറത്ത് ഓതിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ആ യാസീൻ സൂറത്ത് ഓതുന്നത് നീ ഞങ്ങൾക്ക് കേൾപ്പിക്കണമല്ലോ, ഞങ്ങൾക്ക് നീ കാണിച്ചു തരണമല്ലോ. തങ്ങളുടെ ശബ്ദം ഭയങ്കരമായ വളരെ ശബ്ദമുള്ള ഭംഗിയുള്ള ശബ്ദമാണല്ലോ, ആ ശബ്ദത്തിൽ ഓതുന്നത് നീ ഞങ്ങൾക്ക് കേൾപ്പിക്കണമല്ലോ. അതുപോലെ അല്ലോ നിന്നോട് ഞങ്ങൾ എരെന്ന് പറയുന്ന റഹ്മാനെ, നിന്റെ പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് സൂറത്തു റഹ്മാൻ നീ ഓതി കേൾപ്പിക്കും എന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ആ ഓതി കേൾപ്പിക്കുന്നതും ഞങ്ങൾക്ക് നീ കാണിച്ചു തരണമല്ലോ, നീ അത് എങ്ങനെയാണ് ഓതുന്നത് എന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ, നിന്റെ പരിശുദ്ധമായ ദാത്തിനെ നീ ഞങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ. അങ്ങനെ ഞങ്ങൾക്ക് പല കാര്യങ്ങളിലും പല തരത്തിലുള്ള മുറാദുകളുണ്ട് റഹ്മാനെ, എല്ലാം കൂടി ഞങ്ങൾക്ക് പറയാൻ അറിയുന്നില്ല, എല്ലാം കൂടി ഞങ്ങൾക്ക് പറയാൻ ഓർമ്മ വരുന്നില്ല. അല്ലാ നീ ഞങ്ങളെ കാക്കണം, അല്ലാ നിന്റെ ധാരിക്കുന്ന അമാനത്തിനെ മട്ടം പോലെ കൊണ്ടാടുന്നവരെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ചേർക്കണം. അല്ലാ മാത്രമല്ല ഞങ്ങളെ നീ കബറിൽ കടത്തിയാൽ നിന്റെ പ്രത്യേക മലക്ക് വന്നിട്ട് ഞങ്ങളോട് ചോദിക്കുമല്ലോ, മാ തഖൂലു ഫീ ഹാദാ റജുൽ, ഈ മനുഷ്യനെ സംബന്ധിച്ച് നീ എന്ത് പറയുന്നു എന്ന് ഞങ്ങളോട് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല മറുപടി പറയുവാൻ നീ ഞങ്ങൾക്ക് തോന്നിപ്പിക്കണം. അല്ലാ അത് ഞങ്ങളെ കൊള്ളയക്കപ്പെട്ട നിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് അത് എന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയണം. അല്ലാ അങ്ങനെ പറഞ്ഞാ നിന്റെ മലക്ക് ഞങ്ങളോട് പറയുമ്പോൾ ഉറങ്ങിക്കോനെ എന്ന് നിന്റെ ധാരിക്കുന്ന മലക്കുകൾ മറുപടി പറയുമെന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ആ മറുപടി നീ ഞങ്ങളെ രണ്ട് ചുവട്ടിലേക്ക് നീ കേൾപ്പിക്കണം. അല്ലാ ഞങ്ങൾക്ക് പലതും നിന്നോട് തേടണം, ദുആ ചെയ്യണം ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പക്ഷെ വേണ്ടതുപോലെ ഞങ്ങൾക്കെല്ലാം ഓർമ്മ വരുന്നില്ല. റഹ്മാനെ ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണം. അല്ലാ.